അല്ല മാഡം, എന്താ അവന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഉപഹാരം? ഇതാ അത്. ഒരു ലക്ഷം രൂപയുടെ ചെക്കോ? എന്റെ ജീവൻ രക്ഷിച്ചതിന് ആ കുട്ടിക്ക് എന്തു കൊടുത്താലും മതിയാവില്ല ചിദംബരം. ഞാൻ തന്നേച്ചായി പറഞ്ഞ് നിങ്ങളിത് രാജുവിനെ ഏൽപ്പിക്കണം. എപ്പോഴെങ്കിലും ഒരു സഹായം ആവശ്യമായിട്ട് വന്നാൽ എന്തായാലും എന്നെ വന്ന് കാണാൻ പറയണം. എന്താ ചിദംബരം, ഇതവൻ വാങ്ങില്ല? അത് വാങ്ങും. ഈ ചെക്ക് അവന് കൊടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അവര് വന്ന് വല്ല സഹായം ചോദിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ തന്നെ വരാം. മാഡം സഹായിച്ചാ മതി. വളരെ നന്ദിയുണ്ട് മാഡം, ഇനിയും വരാം. അപ്പൊ ഞാൻ വരട്ടെ, ശരി, കാണാം. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ എന്ത് സഹായം ആവശ്യം വന്നാലും നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ പരിചയത്തിൽ ആർക്ക് എന്ത് ആവശ്യം വന്നാലും വിളിക്കണം. ഓ, ഇതാ കാർഡ്. അയ്യോ അയ്യോ സാറേ, ഇത് മൂന്നാല് കാർഡ് ഉണ്ടല്ലോ. അത് മൂന്നാല് പേർക്കാട്ട് കൊടുത്തു. ഇപ്പൊ കാര്യം മനസ്സിലായി. ചെയ്യുന്ന സഹായത്തിന് തിരിച്ചൊരു കൈ സഹായം, അതാണല്ലോ സാറിന്റെ വി ഹെൽപ്പ്. പരസ്പരം സഹായത്തിലല്ലോ ഈ ലോകം നിലനിൽക്കുന്നതന്നെ. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? അപ്പോഴാ ചെക്കിന്റെ കാര്യം മറക്കല്ലേ. കൊടുക്കോ, അതും ഒരു അഡ്ജസ്റ്റ്മെന്റ് ആകരുത്. താനെന്നു ആക്കിയതാണല്ലോടോ. എന്താടോ, ഞാൻ ചെക്ക് ആദ്യം കാണണോ? പിന്നെ ഇയാളെന്താ ഇവിടെ വന്നത്? ഇയാൾക്കെന്താ ഇവിടെ കാര്യം? ഇപ്പൊ ശശിയേട്ടനോട് സംസാരിച്ചിരുന്ന ആള് എന്തിനാ ഇവിടെ വന്നത്? അയാളുടെ ആരെങ്കിലും ഇവിടെ പഠിക്കുന്നുണ്ടോ? അയാളുടെ ആരും ഇവിടെ പഠിക്കുന്നില്ല. അയാൾ വന്നത് വേറൊരു കാര്യത്തിനാ. സേതുലക്ഷ്മി മാഡമാണ് അയാളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അതെന്തിനാ? അയാളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന രാജു എന്ന പയ്യന് റോഡ് വക്കത്ത് കാറിനുള്ളിൽ ബോധരഹിതയായി കിടന്ന സേതുലക്ഷ്മി മാഡത്തെ തക്ക സമയത്ത് ആശുപത്രിയിൽ എത്തിക്കുകയും രക്തം നൽകി ജീവൻ രക്ഷിക്കുകയും ചെയ്തത്. മാഡത്തിന്റെ ജീവൻ രക്ഷിച്ചത് രാജു എന്ന പയ്യനല്ലേ? അതിന് ഇയാൾക്കെന്താ ഇവിടെ കാര്യം? ഇയാൾ എന്തിനാ ഇവിടെ മാഡം വിളിച്ചു വരുത്തിയത്? കാര്യം ഉണ്ടായിട്ടല്ലേ വിളിച്ചു വരുത്തിയത്. രാജു എന്ന പയ്യനെ ബന്ധപ്പെടാൻ മാഡം ശ്രമിച്ചിട്ട് നടന്നില്ല. ഒടുക്കം രാജുവിനെ നേരിട്ട് കണ്ടു കൊടുക്കാൻ പറ്റാത്ത കൊണ്ട് ഒരു സമ്മാനം ഏൽപ്പിക്കാനാ മാഡം അയാളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. സമ്മാനം? എന്ത് സമ്മാനം? നിസാരപ്പെട്ട സമ്മാനമൊന്നും അല്ല, 1,00,000 രൂപയുടെ ഒരു ചെക്ക്. അതാണ് സമ്മാനം. 1,00,000 രൂപയുടെ ചെക്കോ? ആ പയ്യൻ ചെയ്ത സഹായത്തിന് അയാൾക്കുള്ള പ്രതിഫലമായിട്ടാണ് ഈ ചെക്ക് കൊടുത്തയച്ചത്. എന്നിട്ട് മാഡം ചെക്ക് കൊടുത്തുട്ടോ? പിന്നെ ആ ചെക്ക് കൊണ്ടല്ലേ അയാൾ പോയത്. അല്ല, ജെയിംസ് എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്? ആ മാനേജർ ജെയിംസിനെ അറിയാം? എനിക്കറിയില്ല, പരിചയമില്ലാത്ത ഒരാളെ ഇവിടെ കണ്ടപ്പോ ഞാൻ വെറുതെ ഒന്ന് അന്വേഷിച്ചേ ഉള്ളൂ. സമയമൊക്കെ കൃത്യമായിരിക്കണം. 5 മിനിറ്റ് ലേറ്റായാൽ ശമ്പളത്തിന് ഞാൻ 2% കട്ടിയും. ഇനി എന്താ നിൽക്കുന്നത്? അഡ്വാൻസ് വല്ലതും വേണോ? എപ്പോഴും അഡ്വാൻസ് വാങ്ങിയാൽ സാറിൻ്റെ കമ്പനിക്ക് നഷ്ടാവില്ലേ? പിന്നെന്താ നിൻ്റെ പ്രശ്നം? ഡെലിവറി ലിസ്റ്റ് തന്നില്ലേ, പൊയ്ക്കോളൂ. അല്ല, അത് പിന്നെ എനിക്ക് വേറൊരു കാര്യം സാറിനോട് സംസാരിക്കാനുണ്ടായിരുന്നു. എന്ത് കാര്യമാണെങ്കിലും ഇപ്പോൾ എനിക്ക് സമയമില്ല, പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാം. പിന്നീടായ ഞാൻ മറന്നു സർ. എന്നാ പിന്നെ എന്താന്ന് വെച്ചാൽ പറഞ്ഞിട്ട് പോണം. സാറെന്തിനാ ചൂടാവുന്നത്? ഛേ, എനിക്ക് ചൂടാകാൻ പറ്റത്തില്ലയോ? ഞാൻ വേറൊന്നുമല്ല ചോദിക്കാൻ വന്നത്. സാറിൻ്റെ ആരെങ്കിലും അവർ ലേഡി ഓഫ് മെഴ്സി സ്കൂളിൽ പഠിക്കുന്നുണ്ടോ? ഏ, ലേഡി ഓഫ് മെഴ്സി സ്കൂളിലോ? അവിടെ എൻ്റെ ആരും പഠിക്കുന്നില്ല. അല്ല, നീ എന്താ അങ്ങനെ ചോദിച്ചത്? അത് സാറിന്ന് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ റോഡ് വെച്ച് കണ്ടു. സാറെന്തിനാ സ്കൂളിൽ പോയത്? ആ സ്കൂളിലല്ലേ ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. ആ സ്കൂളിൽ നിന്ന് ചില സാധനങ്ങൾ ഓർഡർ തന്നിരുന്നു.
ആ ഓർഡർ എടുക്കാൻ വേണ്ടി പോയതാ ഞാൻ. അപ്പോഴായിരിക്കും നീ എന്നെ കണ്ടത്. ആ സ്കൂളിലെ ഓർഡർ എന്താ സാർ? അവിടെ ഞാൻ സാധനം ഡെലിവറി ചെയ്യാം. ഏയ്, അവിടെ നീ ഡെലിവറി ചെയ്താൽ ശരിയാവത്തില്ല. അതെന്താ? ആ സ്കൂളുമായുള്ള നമ്മുടെ ബന്ധം ശരിയാവത്തില്ലോ. കമ്മീഷൻ വളരെ കുറവാണ്, അതുകൊണ്ട് ഞാൻ ആ ഓർഡർ എടുത്തില്ല. 100,000 രൂപ അത്ര മോശം കമ്മീഷനാണ് സാർ. 100,000? ഏതൊരു ലക്ഷം സാർ? കൂടുതൽ കിടന്ന് ഉരുളണ്ട. ആ സ്കൂളിലെ പ്രിൻസിപ്പൽ സാറിന്റെ കയ്യിൽ 100,000 രൂപയുടെ ഒരു ചെക്ക് തന്നില്ലേ? മൈ ഗോഡ്, ഇതെങ്ങനെ നീ അറിഞ്ഞു? നേരത്തെ സാർ ഗോഡൌണിൽ ചെക്കിങ്ങിന് പോയപ്പോ ഇവിടെ ഒരു ഫോൺ വന്നിരുന്നു, ആ സ്കൂളിലെ പ്യൂൺ ശശിയുടെ. അയാളാ പറഞ്ഞത് എനിക്ക് തരാനായി പ്രിൻസിപ്പൽ സേതുലക്ഷ്മി മാഡം സാറിന്റെ കൈവശം ഒരു ചെക്ക് കൊടുത്തു വിട്ട കാര്യം. അതും പറഞ്ഞു. അല്ല, ഇനിയിപ്പോ സാർ ചെക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ സേതുലക്ഷ്മി മാഡത്തെ നേരിട്ട് കണ്ട് വാങ്ങിച്ചോളാം. ഏയ്, അതൊന്നും വേണ്ട. ഡേറ്റ് നാളത്തെയാ, അതുകൊണ്ട് മാറിയില്ല. ഇക്കാര്യം സാറെന്തിനാ മറച്ചു വെച്ചത്? ഞാൻ മനഃപൂർവ്വം പറയായിരുന്നതാ. എന്താണെന്നറിയാമോ, ഇത്രയും വലിയ തുക കിട്ടുമ്പോ നീ ഇവിടുത്തെ പണിമതിയാക്കിയിട്ട് പോയാലോ എന്ന് പേടിച്ച, അതുകൊണ്ടാ ഞാൻ നിന്നോട് മിണ്ടായിരുന്നത്. നിനക്കൊന്നും തോന്നരുത്. സാരമല്ല, ഇനി ഇങ്ങനെയുള്ള പണി എന്നോട് കാണിക്കരുത്. ഇപ്പൊ സാറിന് മനസ്സിലായില്ലേ ഞാൻ ഏത് കാറ്റഗറിയാണെന്ന്? വരട്ടെ സാർ. ശശി, ഈ ഫയൽ ചെയർമാന്റെ സൈൻ വാങ്ങി കുരുവിളെ ഏൽപ്പിക്കണം. ഓക്കെ. ശരി മാഡം. ആ മാഡം, മാഡത്തിന്റെ ഒരു എഴുത്തുണ്ട്, ലെറ്റർ ബോക്സിൽ കിടന്ന. അത് ഈ പ്രിൻസിപ്പലിന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, വല്ല പരാതിയായിരിക്കും. ചിദംബരത്തിന്റെ കയ്യില് രാജുവിന് കൊടുത്തയച്ച ചെക്കല്ലേ? ഇതെന്താ തിരിച്ചിവിടെ കൊണ്ടുവന്നത്? കത്തിൽ എന്താണെന്ന് നോക്കണം മാഡം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അങ്ങ് എനിക്കായി കൊടുത്തയച്ച സമ്മാനത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇത്രയും സന്മനസ് ഈ ലോകത്ത് ആരും എന്നോട് കാണിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഈ സമ്മാനം സ്വീകരിക്കാനാവില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ അങ്ങയുടെ ജീവൻ രക്ഷിച്ചത് സുഖമില്ലാത്ത എൻ്റെ അമ്മയെ ഓർത്ത് മാത്രമാണ്. സ്വന്തം അമ്മയെ ഒരു അപകടത്തിൽ നിന്നും മകൻ രക്ഷിച്ചാൽ അതിന് പ്രതിഫലം പറ്റാനാകുമോ? ഞാൻ അങ്ങയെ എൻ്റെ അമ്മയെ പോലെ കാണുന്നു, അതുകൊണ്ട് ഈ പണം കൈപ്പറ്റാൻ എനിക്കാവില്ല. ഇത് അഹങ്കാരമാണെങ്കിൽ സദ്യം ക്ഷമിക്കുക എന്ന് ബഹുമാനത്തോടെ രാജു. രാജു നമ്മൾ തോൽപ്പിച്ചിരിക്കുകയാണല്ലോ ശശി. എന്താ ഈ കുട്ടി ചെയ്തിരിക്കുന്നത്? പ്രതിഫലമായി കിട്ടിയ 100,000 രൂപ ഇക്കാലത്ത് ആരെങ്കിലും വേണ്ടെന്ന് വെക്കും. മണ്ടത്തരല്ലേ കാണിച്ചത്? ഇങ്ങനെ ഈ ലോകത്ത് ആളുകൾ ഉണ്ടോ മാഡം? ഉണ്ടെന്ന് തെളിയിക്കല്ലേ രാജു ചെയ്തത്. ശശി, എനിക്ക് ഈ രാജുവിനൊന്ന് കണ്ടേ പറ്റൂ. പ്ലസ് വണ്ണിന് പഠിക്കുന്ന ആ കുട്ടി ഇപ്പൊ എന്നെ പലതും പഠിപ്പിച്ചിരിക്കണം. തനിക്ക് അവന്റെ സ്കൂളും ക്ലാസ്സൊക്കെ അറിയില്ലേ? സ്കൂൾ അറിയാം മാഡം, അഡ്രസ് വി ഹെൽപ്പിന്ന് തന്നിട്ടുണ്ട്. പിന്നെ ക്ലാസ് അവിടെ ചെന്ന് കണ്ടുപിടിക്കാം. ഇപ്പോ സ്കൂൾ ടൈം ആയതുകൊണ്ട് അവൻ സ്കൂളിൽ തന്നെ ഉണ്ടാവും. വിരോധമില്ലെങ്കിൽ ശശിക്ക് എന്നോടൊപ്പം ഒന്ന് വരാവോ? എന്താ മാഡം അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? തീർച്ചയായിട്ടും വരാം. ആ സ്കൂളിലേക്കുള്ള വഴി ശശിക്ക് നന്നായിട്ട് അറിയോ? അറിയാം മാഡം, വഴി മാത്രമല്ല ആ സ്കൂളിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. സ്കൂളിനെ പറ്റി എന്തറിയാം? വിജയശതമാനം വളരെ കുറവാണ്. അതെങ്ങനാ? അവിടെ കുട്ടികൾ വരുന്ന പഠിക്കാനല്ലല്ലോ, തമ്മിലടിക്കാനും സമരം ചെയ്യാനും ഇല്ലേ? അതിന് സ്കൂളിൽ രാഷ്ട്രീയം നിരോധിച്ചിരിക്കല്ലേ? എന്നാലും എന്തു പ്രയോജനം? എല്ലാ കാര്യങ്ങൾക്കും രാഷ്ട്രീയത്തിന്റെ നിറം കൊടുക്കും. ഈ നഗരത്തിലെ ഏറ്റവും താഴേക്കിടയിൽപ്പെട്ടവരുടെ മക്കളാ സ്കൂളിൽ പഠിക്കുന്നത്. എങ്ങനെയുള്ള കുട്ടികളായാലെന്താ ശശി, രാജുവിനെ പോലെ സേവന സന്നദ്ധതയും ത്യാഗ മനോഭാവമുള്ള കുട്ടികൾ ആ കൂട്ടത്തിലില്ലേ? നമ്മുടെ സ്കൂൾ ഏതെങ്കിലും ഒരെണ്ണത്തിന് എങ്ങനെ കാണാൻ കഴിയും? രാജുവിനെ പോലെ ജോലി ചെയ്ത് പഠിക്കുകയും കുടുംബം നോക്കുകയും ചെയ്യുന്ന കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ നമ്മുടെ സ്കൂളിൽ നിന്ന് ആ സ്കൂളിലേക്ക് ഒരു വിസിറ്റ് നടത്തിയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്.
വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച നമ്മുടെ സ്കൂളിലെ കുട്ടികൾ അന്നന്നത്തെ അന്നത്തിന് ബുദ്ധിമുട്ടുന്ന ഈ കുട്ടികളെ ഒന്ന് കാണണം, അവരൊന്ന് അറിയണം. അല്ല മാഡം, ഈ രാജു എന്ന കുട്ടിക്ക് മാഡം കൊടുത്തയച്ച ഉപഹാരം അവൻ തിരിച്ചു കൊടുത്തയച്ചില്ലേ? പിന്നെന്തിനാ ആ കുട്ടിയെ കാണാൻ പോകുന്നത്? ഞാൻ പോകുന്നതിനൊരു ഉദ്ദേശമുണ്ട്. രാജുവിന് തുടർന്നുള്ള പഠന ചെലവ് ഞാൻ വഹിക്കാനാ തീരുമാനം. മാത്രമല്ല, രാജുവിന് നമ്മുടെ സ്കൂളിൽ എൻ്റെ കെയർ ഓഫിൽ പ്ലസ് വണ്ണിന് അഡ്മിഷനും കൊടുക്കണം. അവൻ നമ്മുടെ സ്കൂളിൽ പഠിക്കും, എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയായിട്ട്. എന്താ മാഡം? ശശിയേട്ടാ, എങ്ങോട്ടാ? ബസ് അതൊന്ന് മടുത്തു, ഒരു ലിഫ്റ്റ് തരുമോ? അയ്യോ, ഞാൻ മാഡമായിട്ടൊരു സ്ഥലം വരെ പോവുക. അപ്പൊ മാഡത്തിന് പരിചയമുള്ള ഒരാളെ കണ്ട് വണ്ടി നിർത്തിയതാ. എനിക്ക് നല്ല പരിചയം. എന്നെ അറിയോ? നന്നായിട്ടൊന്ന് നോക്ക്, മറക്കാനിടയില്ല. നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട്, എവിടെയെന്നറിയോ? ഏതോ സീരിയൽ നടിയല്ലേ? ഏത് ലൊക്കേഷനിലാണെന്ന് ഓർമ്മ വരുന്നില്ല. അയ്യോ, സീരിയൽ നടിയോ? ജാനകി, ഇത് ഞങ്ങളുടെ സ്കൂളിലെ പ്രിൻസിപ്പലാ, ജയലക്ഷ്മി മാഡം. പ്രിൻസിപ്പളോ നിങ്ങളുടെ സ്കൂളില്? ഇപ്പൊ മനസ്സിലായില്ലേ നമ്മൾ തമ്മിൽ എവിടെ വെച്ചാ കണ്ടേന്ന്? എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്. കൊള്ളാലോ അവള്. എന്താ മാഡം, മാഡത്തിന് ജാനകി അറിയാവോ? അറിയാവുന്നോണ്ടല്ലേ ഞാൻ ഇവിടെ തന്നെ വണ്ടി നിർത്തിയത്. അല്ല, മാഡത്തിന് എങ്ങനെ അറിയാം? അല്ല, ശശിക്ക് എങ്ങനെയാ അവളെ പരിചയം? ജാനകി ഈ നാട്ടിൽ അറിയാത്തവരായിട്ട് ആരുമില്ല മാഡം. നല്ലൊരു ആർട്ടിസ്റ്റാ. പക്ഷെ പറഞ്ഞിട്ടെന്താ, കാശിന് വേണ്ടി നാടകത്തിൽ മാത്രമല്ല ജീവിതത്തിലും അഭിനയിക്കും. ആരെ വിളിച്ചാലും ഏത് വേഷം കിട്ടാനും പോകും, അതാണ് ജാനകി. അല്ല മാഡം എന്തിനാ ചോദിച്ചത്? പറയാം, നമുക്കിപ്പോ തിരിച്ചു പോവാം. അയ്യോ, അപ്പൊ രാജുവിന്റെ സ്കൂളിലോട്ട് പോകുന്നില്ല. ഇപ്പൊ പോയാൽ ശരിയാവില്ല, നമുക്ക് പിന്നെ ഒരിക്കൽ പോവാം. സ്കൂളിൽ എത്തിയിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നാടക നടി പട്ടാളം ജാനകിയാണോ നിന്റെ മമ്മ? അല്ല, ഈ നാടക നടിക്കാണോ ബോംബെയിലെ ഷിപ്പിംഗ് എക്സ്പോർട്സും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഒക്കെ ഉള്ളത്? അങ്ങനെയുള്ളവരെന്തിനാ ഇവിടെ ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്നത്? നിന്നോടാ ചോദിച്ചത്. ഐ വാണ്ട് ക്ലിയർ എക്സ്പ്ലനേഷൻ. മാഡം, അത് പിന്നെ എനിക്ക് എന്ത് പറയണമെന്നറിയില്ല. മമ്മയെ കോണ്ടാക്ട് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് നിന്നെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് നിനക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നല്ലോ. അതുകൊണ്ടല്ലേ നിന്റെ യഥാർത്ഥ മമ്മയെ പോലും അറിയിക്കാതെ ഒരു നാടക നടിയെ നെറ്റിലൂടെ എന്റെ മുമ്പിൽ സ്വന്തം അമ്മയായിട്ട് അവതരിപ്പിച്ചത്? മാഡം പ്ലീസ്, എന്നെ അപമാനിക്കരുത്. ഒരു തെറ്റ് പറ്റിപ്പോയി, സോറി മാഡം. ഷട്ട്. നീ ആള് കൊള്ളാലോടോ, നീ സാധാരണ കുട്ടിയൊന്നുമല്ല, ക്രിമിനൽ മൈൻഡാ നിന്റെത്. 17 വയസ്സിൽ നീ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രവൃത്തി എന്താണെന്നറിയോ? ആൾമാറാട്ടം. ഇക്കണക്കിന് ഒരു 5-6 കൊല്ലം കൂടി കഴിയുമ്പോ നീ ആരായി തീരും? മാഡം പ്ലീസ്. നിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? സത്യം പറയടാ, ഈ വൃത്തിയുടെ പണി നീയാണോ നിന്റെ വൃത്തിയുടെ കൂട്ടുകാരന്മാരാണോ ഒപ്പിച്ചത്? മാഡം, ഞാൻ. കം ഓൺ, ടെൽ. എന്റെ കൂട്ടുകാർക്ക് ഈ പങ്കില്ല മാഡം, അവർ നിരപരാധികളാണ്. ഞാൻ തന്നെയാണ് ഈ പ്രവൃത്തി ചെയ്തത്, എന്നെ ശിക്ഷിച്ചോളൂ. നിനക്ക് എന്ത് ശിക്ഷയാണ് ഞാൻ തരേണ്ടത്? അതുകൂടി പറയൂ. എനിക്കറിയില്ല മാഡം. അയ്യോ കഷ്ടം, ഫൈവ് ഫിംഗേഴ്സിന്റെ ലീഡറിൽ നിന്ന് മോങ്ങുന്നുണ്ടല്ലേ. മുമ്പിരുന്ന പ്രിൻസിപ്പളിനെ ഈ വിധം നീ എത്ര വട്ടം കബളിപ്പിച്ചിട്ടുണ്ടാ? എന്റെ അടുത്ത് അതാവാന്നാണോ നീ വിചാരിച്ചത്? എന്റെ മകനാണ് ഈ പ്രവൃത്തി ചെയ്തിരുന്നെങ്കിൽ വച്ചേക്കില്ലായിരുന്നു ഞാൻ അവനെ, കൊന്നേനെ. നീ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
എനിക്കിനി ആരുടെയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. നടപടി എന്തായാലും ഉണ്ടാവും, ഞാൻ അറിയിക്കാം. നീ പൊയ്ക്കോ. മാഡം, നിന്നെക്കുറിച്ച് ഞാനൊരു തെറ്റായ ന്യൂസ് കേട്ടു. അത് ശരിയാണോ എന്ന് നിന്നോട് തന്നെ ചോദിക്കാന്ന് വെച്ചു. എന്താണ് നീ ഇത്ര കാര്യമായിട്ട് കേട്ട ന്യൂസ്? കേട്ടത് വേറെ ഒന്നുമല്ല, ജെയിംസിന്റെ മമ്മ മാറിപ്പോയോ? ഏതോ ഒരു നാടക നടിയാണെന്ന് പറയുന്നു ഇവന്റെ മമ്മ. നീ സൂക്ഷിച്ച് സംസാരിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നീ വിവരം അറിയ. അവൻ കേട്ട കാര്യല്ലേ പറയുന്നേ, അതിനെത്ര ചൂടാവനെന്ന്. ജെയിംസിന്റെ ബോംബെയിലെ മമ്മ ഇവനെ ഉപേക്ഷിച്ചത് കൊണ്ടാണോ വാടകയ്ക്ക് ഒരു നാടക നടി എടുക്കേണ്ടി വന്നത്? കഷ്ടം. എന്തായാലും ഞങ്ങൾക്കാർക്ക് ഇങ്ങനൊരു ഗതി വന്നിട്ടില്ല. ഇനി ജെയിംസിനെ പറ്റി നീ ഒരു അക്ഷരം മിണ്ടിയാ. എടാ ബെൻ, നീ എന്തിനാടാ പാവം ജെയിംസിനെ പറയുന്നത്? സ്വന്തം മമ്മയെ കിട്ടാതെ വന്നപ്പോ നാടക നടിയെ വാടകയ്ക്കെടുത്ത് മമ്മയാക്കിയത് ജെയിംസ് ആണോ? അവന്റെ കൂട്ടുകാരല്ലേ. കൂട്ടുകാർ കാണിച്ച കുഴപ്പത്തിന് ഈ പാവം എന്ത് പഴിച്ചു? പ്രിൻസിപ്പൽ ശരിക്കും പിടിച്ചെന്ന് കൊടേണ്ടിയിരുന്നത് നിങ്ങൾ നാലുപേരെ. അതിനു പകരം ജെയിംസിനല്ലേ പ്രിൻസിയുടെ കൊട്ടു കിട്ടിയത്? ജെയിംസ്, നിന്നെ ഈ വിധം നിന്റെ നാല് കൂട്ടുകാരൻ നാണം കെടുത്തിയിട്ടും നിനക്ക് ഇവരോട് ദേഷ്യമില്ലേ? എന്റെ അഭിപ്രായത്തിൽ ഇവരുമായുള്ള എല്ലാ കണക്ഷനും നീ ഇപ്പൊ തന്നെ കട്ട് ചെയ്യാ വേണ്ടത്. പഴയ കണക്ഷൻ കട്ടിയിപ്പിച്ച് പുതിയ കണക്ഷൻ കൊടുക്ക നീങ്ങി വാ. നാണം ഇല്ലല്ലോടി നിനക്ക്. ഈ ചോദ്യം നിങ്ങളോടെ ചോദിക്കേണ്ടത്. സ്വന്തം കൂട്ടുകാരൻ അമ്മയെ വാടകയ്ക്ക് എടുക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? അല്ല, എനിക്കൊരു ഡൗട്ട്, നിങ്ങൾ എന്തിനാ ജെയിംസിന്റെ അമ്മയെ വാടകയ്ക്ക് എടുത്തത്? മറ്റുള്ളവരുടെ മുമ്പിൽ പരിചയപ്പെടുത്താനാകാത്ത വിധം കൊള്ളരുതാത്ത സ്ത്രീ ആയിരിക്കും ജെയിംസിന്റെ അമ്മ. അല്ലെങ്കിൽ തന്നെ ഇവന്റെ പപ്പ ആരാണെന്ന് അറിയില്ല. സ്വന്തം പേരന്റെ കൂടെ വെച്ചിരിക്കുന്നത് പോലും അങ്കിളുടെ പേരല്ലേ. മമ്മ ആള് ശരിയല്ലെങ്കിൽ അവരെ ആരെയും പരിചയപ്പെടുത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടായിരിക്കും നാടക നടിയെ വാടകയ്ക്ക് എടുക്കേണ്ടി വന്നത്.